ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ചാനൽ. അപ്പോൾ ഗൈസ് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഏകദേശം ഞങ്ങൾ ഈ ഒരു യാത്ര തുടങ്ങിയ സമയം എന്ന് പറയുന്നത് 5 മണിയാണ്. അപ്പോൾ നിങ്ങൾ 5 മണിയിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ മുന്നേ ഞങ്ങൾ എവിടെയാണുള്ളതെന്ന് വെച്ചാൽ അതോ 5 മണിക്ക് എത്തിയിട്ട് വന്നിട്ട് അവിടെ നിന്ന് വന്ന് കണ്ടോട്ടല്ലേ. അപ്പോൾ ഗൈസ് ഞങ്ങളിപ്പോൾ ഉള്ളത് ഏതായാലും ഒരു ക്ലൂ ഒരു മലൻ്റെ മുകളിലാണ്. പക്ഷെ നിങ്ങൾക്ക് ആർക്കും അറിയില്ല, കാരണം ഇത് ഞങ്ങളൊരു പേഴ്സണൽ സ്പോട്ടാണ്. അതായത് നമ്മുടെ നാട്ടിലത്തെ ഇനി വേറെ ആരോ വന്ന് കയറിയാൽ അറിയാലോ നാട്ടുകാരെ എന്തൊക്കെ പറയാമെന്ന് വെച്ചാൽ ഞങ്ങൾ തന്നെ കയറിയാൽ ചിലപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ താഴത്തെ എടുക്കുന്നുണ്ടാവും. അപ്പോൾ ഏതായാലും കേസ് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് ആ കാട്ടിലൊരാൾ എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോയി ഞങ്ങൾ ഇങ്ങോട്ട് വന്ന കാഴ്ചകൾ കണ്ടിട്ട് വരും. ഓക്കെ ഗൈസ്, ഇപ്പോൾ സമയം നോക്കൂ, 5:53 ആയിട്ടുണ്ട്. അതായത് രാവിലെ 5:53 കേട്ടോ. അപ്പോൾ നമ്മളൊരു സ്ഥലം വരെ പോകാൻ പോവാണ്. സാലിനെ വെയിറ്റ് ചെയ്തോണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് അങ്ങനെ സാലി എത്തിരിക്കുകയാണ്. നീ എണീച്ചിടാ അല്ല എപ്പോൾ എണീച്ച് ഓടി വരിക? ശരി എന്നാല്. അപ്പോൾ നമ്മൾ അടുത്ത ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് വേറെ സ്ഥലത്തേക്ക് പോവാണ്. ആദ്യം വിളിച്ചപ്പോൾ എടുത്തിന്, ഇപ്പം വിളിച്ചപ്പോൾ എടുക്കുന്നില്ല. അപ്പോൾ നേരെ ഒരു കുന്ന് കയറി മറ്റേ പോലെ പോകണം കേട്ടോ. അവനെ കൂട്ടിയിട്ട് വരാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ സാമഗ്രികൾ. ഓക്കെ, ഓ ഗൈസ് നോക്കൂ, മുന്നിൽ ഉറക്കം നോക്കി പോകുന്ന 2 ട്രിപ്പിംഗ് മൂടുകാർ. ഞാൻ എന്താ ടെൻറ്റും പിടിച്ച് ബേക്കിൽ ഇങ്ങനെ പോകുന്നു. ഇത് ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് ഞങ്ങൾ പോകുന്ന റോഡ് നോക്കൂ, ആകെ മൊത്തം അഡപ്പട്ടല്ല മൂഞ്ച റോഡ്. ഇങ്ങനെ കയറി പോകാൻ ശ്വാസം മുട്ടുന്നത് ഗൈസ്. ഓ ഗൈസ് നോക്കൂ, എത്ര മനോഹരമായ കാഴ്ച. ഇനി കുറച്ച് കഴിയുമ്പോൾ റെഡിയാവും. കുറച്ചുകൂടി കഴിഞ്ഞാൽ സൂര്യൻ പൊന്തിയിരുന്നൊക്കെ കാണാം. ഓ ഗൈസ്, ഈ ഒരു സംഭവം തന്നെയാണ് നമ്മൾ പല സ്ഥലത്തും പോയി മല കയറുമ്പോൾ കിട്ടുന്നൊരു വൈബ്. പക്ഷേ ഇവിടെ സ്വന്തം നാട്ടിൽ സെയിം വൈബ് കിട്ടുന്ന കാര്യം ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ ഇത് കുറേ മുന്നേ കണ്ടുപിടിച്ച സ്ഥലമാണ് കേട്ടോ. ഇപ്പോഴും സമയം ഏകദേശം ആറേകാലൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്താ ഗേസ്, ഷെനീഫാണ് ടെൻറ്റിനെ മുതലാളി. ടെൻറ്റ് റെഡിയാക്കാൻ പോകുന്നത് അല്ലേ ഷെനീഫേ? എനിക്ക് റെഡിയാക്കാൻ അറിയില്ല ഗേസ്, നമ്മൾ പഠിക്കണം. ഓക്കെ, അങ്ങനെ ഫൈനലി ടെൻറ്റ് സെറ്റാക്കിയിരിക്കുകയാണ്. എങ്കിയൊക്കെ ഉറങ്ങാൻ വന്ന അങ്ങോട്ട്. പക്ഷെ ഇത് ചെറിയ ടെൻറ്റാണല്ലോ ഷെനീഫേ. എനിക്ക് ചെറുതേതാ വലുതാ? ഷെനീഫിൻ്റെ അടുത്തുണ്ടോ ഒന്ന്, നമ്മൾ ടൈമുള്ളപ്പോൾ കൊണ്ടുവരും ഷെനീഫേ. ഓക്കെ ഷെനീഫേ, അതാ വരുന്ന സൂര്യൻ. മാണ ഇങ്ങോട്ട് ഇറങ്ങി വാ, കണ്ടോ? നാച്ചുറൽ ബ്യൂട്ടി അല്ലേ ഷെനീഫേ? Let's go. Look. I told Shorty drop it for a real one. Yeah. Go ahead and pop it, let me feel some. Do it. Oh guys, വെളുത്തിട്ട് പാറ് കണ്ടോ? ഞാൻ വെളുത്ത കണ്ടോ? ഞാൻ മെനിയാന്ന് വാങ്ങിയത് ഒരാഴ്ച യൂസ് ചെയ്യുന്ന നല്ല റിസൾട്ട് ഉണ്ട്. എനിക്കും റിസൾട്ട് ഉണ്ട്. മുന്നോട്ട് നോക്കി എല്ലാവർക്കും റിസൾട്ട് ഉണ്ടാവും. കാരണം കേസ് അപ്പുറത്ത് സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട്. സാലി എന്തെന്നുണ്ട് രാവിലെ തന്നെ അല്ലേ? സാലിനൊക്കെ ഞാൻ 5:15 വിളിച്ചെണീപ്പിച്ച് കൊണ്ടുവന്ന കേസ്. ഓ ഗൈസ്, സാലി നടന്നു വരുന്നു. ഇന്നിങ്ങ നടൻ ഷെനീഫ് വൈബും തേടിയുള്ള യാത്രയിലാണ് സുഹൃത്തുക്കളെ. ഓ ഗൈസ് നോക്കൂ, ഇവിടെ നിറച്ചും തേക്കാണ് കേട്ടോ. സാലി സാലി നമുക്ക് തേക്ക് കടത്ത് നടത്തിയാലോ? നോക്ക്, ഫുള്ളും തേക്കാ കേസ് കണ്ടോ. അവിടുന്ന് മുതൽ ഇവിടെ വരിയായിട്ട് തേക്ക്. പിന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള ഷാമിൽ ബാംഗ്ലൂർ പോയിട്ടോ. ബാംഗ്ലൂർ എയർപോർട്ടിലാണ് അവൻ്റെ ജോലി. ഇപ്പോൾ ബാംഗ്ലൂരിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഷാമിലിൻ്റെ കോൺടാക്ട് തരാം. പറഞ്ഞെന്നെ വേറെ ഒന്നല്ല, ഷാമിലും കൂടി എന്നെ വേറെ വൈബായിരുന്നു. ഓക്കെ ഗേസ് കണ്ടോ, നമ്മൾ പണ്ട് സ്കൂളൊക്കെ ആയ കാലത്ത് സാലിയെ എന്നോടൊരു ചിത്രം വരയ്ക്കാൻ പറഞ്ഞാൽ എനിക്ക് ആദ്യം മനസ്സിൽ വരും എന്താ പറയും സാലിയെ? അതാ മലകൾ, ഒരു ഇങ്ങനെ മല വരച്ചിടും, ഒരു സൂര്യനും വരച്ചിടും. അത് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ, ഞങ്ങളെപ്പോലെ ആർക്കെങ്കിലും മൈൻഡുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. സംഭവം വേറെ വൈബാ ഗേസ്. ഇവിടെ എത്താൻ കുറച്ച് നേരം വൈകിപ്പോയി. ഇന്ന് നേരം വൈകിയെന്നല്ല കേട്ടോ, അല്ലാതെ
ടോട്ടലിയുള്ള കാര്യം പറഞ്ഞത്. കാട്ടിക്കൂടി ഏറ്റവും കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ വന്നത് ഷെനീഫ് മാത്രമാണ്. ഞാൻ സാലി ആദ്യമായിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, ഇപ്പം ഞങ്ങൾ നിൽക്കുന്നതിന് നേരെ അപ്പുറത്ത് ഒരു കൊക്കയാട്ടോ, കാണിച്ചു തരാം. കണ്ടില്ല ഗൈസ്, നിൽക്കുന്നതിൻ്റെ നേരെ താഴത്ത് കൊക്ക മീൻസ് ഇതിൻ്റെ നല്ലൊരു ഹൈറ്റുള്ള ഭാഗം. അതാ ഇവിടെ നോക്കിയാൽ മനസ്സിലായി, ഏകദേശം നല്ലൊരു ഹൈറ്റുള്ള ഭാഗം. സാലി, നിങ്ങൾക്ക് എന്തൊക്കെ ഇവിടുന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം? നിങ്ങൾക്ക് എന്തൊക്കെ അതൊക്കെ അവിടെ ലിസാകൾ കാണില്ല കേട്ടോ, ഞങ്ങൾ കാണുന്നുണ്ട്. ലിസാ കോളേജ് കാണാം. പിന്നെ ഇതെവിടെയാണോ? ഇത് നമ്മളെ കാക്കവയലിലാണോ? അങ്ങനെ കുറേ സംഭവം കാണാം. നമ്മൾ ടെൻ്റ് അതാ നിങ്ങളാരോ കാണുന്നുണ്ട് ഗീസ്, കറക്റ്റ് അവിടെയാണ്. അവിടെ അടിച്ച് അതിന് ശേഷം ഞങ്ങൾ അതിൽ റൗണ്ട് അടിച്ച് നടന്ന് ഇവിടെ എത്തി. ഷെനീഫ് ഗേസ് വൈബ്. നിങ്ങൾ അട്ടനെ കണ്ടിട്ടുണ്ടോ? ഇതാണ് അട്ട. എവിടെ പോയി? ഇതാ ഈ കളിക്കുന്നതാണ് അട്ട. ഇവിടെ ഒരു അട്ടുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല കേസ്. അത് അതിന് വേണ്ടി ചോര കുടിച്ചിട്ട്, എനിക്കില്ല ചോര കുടിച്ചിട്ട് അത് ഇറങ്ങി പോയിക്കോളൂട്ടോ. അട്ട കുടിച്ച് വളർന്ന് വലുതായി. പോട്ടെ, മതി, പോ. ഏകദേശം 8 മണിയായിട്ടുണ്ട്. ഇപ്പൊ സൂര്യൻ അവിടെ എത്തി. അവിടെ ഉണ്ടായിരുന്ന സൂര്യൻ അവിടെ എത്തി. പാട്ടൊക്കെ വെച്ചിരിക്കുന്നു, കോപ്പിറൈറ്റ് കിട്ടൂലായിരിക്കും. കണ്ടോ, നമ്മളെ ടെന്റ് ഇവിടെ ഉണ്ട്, സാലി ഇവിടെ ഉണ്ട്. അതായിരുന്നു മുറിയമ്പാറ. അവിടെ കയറിയിരിക്കുന്നുണ്ടോ? ഞാൻ കയറിയില്ല, സാലു ഷെനീഫും കയറിയിട്ടുണ്ട്. ഞാൻ സത്യസന്ധനാണ്, ഞാൻ ചെയ്തതേ ചെയ്തെന്ന് പറയൂ. അല്ലേ സാലി പറയുമല്ലോ ഞാൻ കയറിയില്ല. ഇനി അറിയില്ല, ഫുള്ള് കയറിക്കുന്നു. വൈബ് സ്ഥലം കേട്ടോ. അത് പെരും കാറ്റും വേറെ വൈബാണ്. ഇവിടെ മൊത്തമായിട്ട് കാണും. ഏരിയ എന്നല്ല, ഏകദേശം മൊത്തം കാണാം അവിടെ കയറിയാൽ. നമ്മൾ ടെന്റ് നോക്കും, ചെറിയ ടെന്റ് കേട്ടോ. ഒരാൾക്ക് നല്ല വൃത്തിക്ക് എടുക്കാൻ പറ്റിയ ചെറിയ ടെന്റ്. ഇത് പിന്നെ ചെറിയൊരു സ്പീക്കർ, പാട്ടൊക്കെ വെക്കാൻ പറ്റിയ. എടാ കാണിക്കുന്ന എൻ്റെ ഫോട്ടോ. ആ മല, ആ കാണുന്ന മലയിൽ മുകളിലുള്ള ഫോട്ടോ ആണ്. അതാണ് ഈ പറ. ഓ ഗായ്സ്, സാലിന്റെ ഫോട്ടോ. ഈ പോസിംഗ് ഒക്കെ കിട്ടിയ എങ്ങനെ സാലി? സാലി യോ മോനെ, ഇല്ല സാലി ഏതാ വേറെ ലെവൽ. വേറെ ഫോട്ടോ നോക്ക്, ഏറ്റവും ടോപ്പ്. പിന്നെ ഇത് പിന്നെ കുഴപ്പമില്ല, ഒറ്റതാണ് ഏറ്റവും ടോപ്പ്. ഓ ഗായ്സ്, മുഖത്തേക്ക് വെയിലടിക്കുന്നു. ഇതിൻ്റെ ഉള്ളിൽ കിടക്കാൻ നല്ല സുഖമുണ്ട്. എണീച്ച് പോകാൻ ആ വെയിൽ പറയുക. എത്രയും സമയമായിട്ട് ഇവിടെ കിടക്കുകയാണോ? ഗൈസ്, കേൾക്കണ്ട അറിയില്ല, നല്ല എക്കൗണ്ട് കേട്ടോ ഇവിടെ. ഏറ്റവും കൂടുതൽ ഒച്ചത്തിൽ പോവാൻ പറ്റും. സാരി കൂക്കണേ. ചെവി അടിച്ചു നോക്കുക. അപ്പുറത്ത് കേൾക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പോയിട്ട് ഇവിടെ ഇവിടെ തട്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോ ഉമ്മ പോണ്ടേ? ടെൻ്റൊക്കെ മടക്കി വെച്ചിട്ടോ. ഞാൻ പോവാം. ഉണ്ടാ ഇവിടെ എൻ്റെ കൂവല്ല ഒരുമാതിരി. ഇനി പോവും ചീറ്റി പോകുന്നു. ഓ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ മല ഇറങ്ങി പെജാവതിയൊക്കെ ഇട്ട് പോകുന്ന പോക്കാട്ടോ ഗൈസ്. അവസാനം സ്കൂളിലെത്തി. സ്കൂളിലൊക്കെ മക്കൾ വന്നു തുടങ്ങുന്നുണ്ട്. കണ്ടോ, നൊസ്റ്റുമാണ് കേസ്. ഇതൊക്കെ നൊസ്റ്റുമാണ്. സാലിയൊക്കെ ഇവിടുന്ന് തൊട്ടാ പോലീസും മറ്റേ തവളച്ചാട്ടൊക്കെ കളിച്ച ഗ്രൗണ്ടാ കേസ് ഇത്. സാലിന്റെ മെയിനാണ് തൊട്ടാ പോലീസ്. അപ്പോൾ കേസ് അതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഷെനീഫും എല്ലാവരും വന്നിരിക്കുന്നുണ്ട്. ഏകദേശം എപ്പോഴാണ് പോയത്? 5 മണിക്ക് ഞാനാണ് ഇരിക്കുന്നത്. വിലക്ക് കൂട്ടാൻ പോയപ്പോൾ ഒരു 6 മണിയായി. അങ്ങനെ 6 മണിക്ക് ഇവിടെ എത്തി. ഇപ്പോൾ ഏകദേശം 8:30 ആയപ്പോൾ അവിടെ നിന്ന് ഇറക്കി പോകുന്നു. അപ്പോൾ ഏതായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മൾ പറഞ്ഞെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്താൽ കാണൂല. അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ. ഷെരീഫേ, ഇതൊക്കെ കേൾക്കുമ്പോൾ ഷെരീഫ് ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കാൻ വരുന്നത്. നമ്മുടെ വീഡിയോയിലും ആദ്യമായിട്ടാണ്. ഫാൻസിന് ഒരു ബൈ കൊടുക്കും ഷെരീഫ്. ഓക്കെ, ബൈ ബൈ.